ഓക്കെ, നിലമ്പൂരിൽ ഇന്നലെ വലിയൊരു പരിഭ്രാന്തി ഉണ്ടാക്കിയ വാർത്തയായിരുന്നു ഒരു തെരുവുനായയുടെ ആക്രമണം. നിരവധി വഴിയാത്രക്കാരെയാണ് ഇത് കടിച്ച് പരിക്കേൽപ്പിച്ചത്. എന്തായാലും മണിക്കൂറുകൾക്കൊടുവിൽ ഇപ്പോൾ തെരുവുനായയെ പിടികൂടി എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. 11 പേരെയാണ് ഇന്നലെ നായ കടിച്ചത്. വിവരങ്ങളുമായി ചേർന്ന് ബിജു ആണ്. ബിജു, ഒടുവിൽ ഈ തെരുവുനായയെ പിടിക്കാനായിട്ടുണ്ട്, ഇതിന് പേവിഷ ബാധ ഉണ്ട് എന്ന് പറയുന്നു, അക്കാര്യത്തിൽ സ്ഥിരീകരണം ആയിട്ടുണ്ടോ? പരിക്കേറ്റ ആളുകളിലേക്ക് അവരോ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്? ഷാനി, ഇന്നലെ മാത്രമല്ല പരിഭ്രാന്തി പരത്തിയത്, ഇന്ന് പുലർച്ചെയും വലിയ രീതിയിലുള്ള ഭീതി ആ ഭാഗത്ത് പരത്തി. ഇന്നലെ 11 പേരെ കടിച്ച തെരുവുനായ ഇന്ന് 3 പേരെ കൂടി കടിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. ഇവരുടെ ആരുടെയും പരിക്ക് സാരമുള്ളതല്ല. ഈ നായ വഴിയിൽ കൂടെ പോകുന്ന ആളുകളെ ഒരു പ്രകോപമില്ലാതെ കടിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പേയുണ്ടോ എന്ന സംശയമുള്ളത്. ഇപ്പോൾ ERF, ഈ എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് എന്ന സന്നദ്ധ സംഘടനയാണ് ഇതിനെ പിടികൂടിയിരിക്കുന്നത്. ഇനി നോക്കാനുള്ളത് പേ വിഷബാധയുണ്ടെന്ന പരിശോധനയാണ്. ഒരു നിശ്ചിത ദിവസം തൊട്ടടുത്തുള്ള മൃഗസംരക്ഷണ കേന്ദ്രത്തിൽ ഇതിനെ നിരീക്ഷിക്കാനാണ് ഒരു പദ്ധതി. അതിനുശേഷം ഇത് ചത്തുപോവുകയാണെങ്കിൽ ഇതിന്റെ സാമ്പിളുകൾ തൃശൂരിലേക്ക് ഫോറൻസിക് ലാബിലേക്ക് അയച്ച് ഇതിന്റെ ഒരു സ്ഥിരീകരണം ഉണ്ടാകും. എന്തായാലും വലിയ രീതിയിലുള്ള ഭീതിയാണ് ആ ഭാഗത്ത്, നിലമ്പൂർ ടൗണിൽ ഉടനീളം ഇന്നലെ ഉച്ച മുതൽ ഇത് ഉണ്ടാക്കിയത്. 11 പേരെ ഇന്നലെ, അമ്മയും കുഞ്ഞും ഉൾപ്പെടെയുള്ള 11 പേരെയാണ് ഇന്നലെ കടിച്ചത്. ഇന്ന് 3 പേരെ കൂടി കടിച്ചു. നാട്ടുകാരുടെ പുറത്തിറങ്ങരുത് എന്ന രീതിയിലുള്ള മുന്നറിയിപ്പ് കൂടി പോലീസ് നൽകിയിരുന്നു. ഇന്നലെ രാത്രി 12 മണി വരെ ഇവിടെയുള്ള സന്നദ്ധ സംഘടകരും നാട്ടുകാരും നായ്ക്ക് വേണ്ടി ഒരു തെരച്ചിൽ നടത്തിയിരുന്നു. അല്പസമയമാണ് ഇതിനെ പിടികൂടിയിരിക്കുന്നത്. ശാലിനി. ശരി ബിജു, കൂടുതൽ റിപ്പോർട്ടുകൾ നോക്കാം ഇടവേളയ്ക്ക് ശേഷം.